പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി ചൊവ്വാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ ശക്തമായ സുരക്ഷ ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അറിയിച്ചു കരുതൽ തടങ്കൽ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് വ്യക്തമാക്കി 90,281 സ്ത്രീകളും 86,132 പുരുഷന്മാരും 4 ട്രാൻസ്ജെൻഡറുകൾ അടക്കം 176,417 വോട്ടർമാരാണ് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക ഇതിൽ 957 പേർ പുതിയ വോട്ടർമാരാണ് ഹരിതചട്ടം പാലിച്ചാണ് തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെ രാവിലെ 7 ന് കോട്ടയം ബസേലിയസ് കോളേജിൽ ആരംഭിക്കും നാളെയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത് ബസേലിയസ് കോളേജ് ആണ് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ റിസപ്ഷൻ സെന്റർ ഉള്ളത് സ്ട്രോംഗ് റൂമും ഉള്ളത് മണ്ഡലത്തിലെ 182 പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട് വോട്ടെടുപ്പിന്റെ സുരക്ഷയ്ക്കായി 675 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത് 4 പ്രശ്നബാധിത ബൂത്തുകൾ മണ്ഡലത്തിലുണ്ട് ഈ ബൂത്തുകൾ പാമ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്ന് ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് അറിയിച്ചു പ്രശ്നബാധിത ബൂത്തുകളായിട്ട് 4 ബൂത്തുകളാണ് ഉള്ളത് പാമ്പാടി പോലീസ് സ്റ്റേഷൻസ് ലിമിറ്റില അവിടെ അഡിഷണൽ പോലീസ് ഫോഴ്സ് നിയമിച്ചിരിക്കുകയാണ് നമ്മളുടെ ജില്ലയിലെ ക്രിട്ടിക്കൽ ബൂത്തോ വൾനറബിൾ ഏരിയാസോ ഒന്നും തന്നെ ഇല്ല സെൻസിറ്റീവ് ബൂത്തായിട്ട് 4 ബൂത്ത് മാത്രമേ ഉള്ളൂ പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് അവർ പ്രിവൻറ്റീവ് അറസ്റ്റ് 151 CRPC പ്രകാരമുള്ള പ്രിവൻറ്റീവ് അറസ്റ്റ് ആവശ്യമുള്ളവർക്കെതിരായിട്ട് ഉണ്ടാവും ഇന്ന് പോളിംഗ് ഡേ കൗണ്ടിംഗ് ഡേയ്സിലും ഉണ്ടാവും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി 872 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത് പോളിംഗ് സ്റ്റേഷന്റെ 100 മീറ്റർ പരിധിക്കുള്ളിൽ മൊബൈൽ ഫോണുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി വോട്ടെടുപ്പ് ദിനത്തിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചു വെള്ളിയാഴ്ച രാവിലെ 8 ന് കോട്ടയം ബസേലിയസ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് വോട്ടെണ്ണൽ രാവിലെ 8 മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും 14 ടേബിളുകളിൽ വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളും 5 ടേബിളുകളിൽ തപാൽ വോട്ടുകളും ETPBS വോട്ടുകളും എണ്ണും 13 റൗണ്ടുകളായാണ് വോട്ടെണ്ണൽ റിപ്പോർട്ടർ കോട്ടയം